Adjections of him is made. വേദിയിലുള്ള സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമായ സഖാവ് സി എൻ മോഹനൻ, സഖാവ് എസ് ശർമ്മ, സതീശൻ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, വിവിധ തലങ്ങളിലുള്ള സംഘടനാ ഭാരവാഹികൾ, ചുവപ്പ് വളണ്ടിയർമാർ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇത്ര ഈ ഇവിടെയുള്ള ആളുടെ അത്ര തന്നെ ആൾ പുറത്തുണ്ട്. അവരെയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളൊരു തെറ്റിദ്ധാരണയും വേണ്ട. ഇസ്മയിൽ അനൗൺസ് ചെയ്യുമ്പോൾ അവിടെ എത്രയാളുള്ളത് എന്നുള്ളതിനെ പറ്റിയൊരു ധാരണയില്ലായിട്ടാണ്. അപ്പോൾ ഉള്ള സ്ഥലത്തെല്ലാം നിൽക്കുക, ആ വളണ്ടർമാർക്ക് തന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത സ്ഥിതിയാണ്. നമ്മുടെ ഏറ്റവും വലിയ പരിമിതി ഇതാണ്. നമുക്ക് ഇതുപോലുള്ളൊരു ജാഥയ്ക്ക് സ്വീകരണം നൽകാൻ പറ്റുന്ന സ്ഥലം തന്നെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിമിതി. അത് സ്ഥലത്തിൻ്റെ പ്രശ്നമല്ല, ജനങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ സ്വീകരണ കേന്ദ്രത്തിലേക്ക്, ഓരോ കേന്ദ്രത്തിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ മൂവാറ്റുപുഴക്കാർ വിചാരിക്കും ഇവിടെയായിരിക്കും ഏറ്റവും വലിയ സ്വീകരണം നടന്നിട്ടുണ്ടാകുക എന്ന്. നേരത്തെ നമ്മളിപ്പോൾ കഴിഞ്ഞ പരിപാടി പെരുമ്പാവൂരാണ്. അപ്പോൾ പെരുമ്പാവൂർ കാര്യമായിരിക്കും ഇവിടെയായിരിക്കും ഏറ്റവും വലിയ സ്വീകരണം നടന്നിട്ടുണ്ടാകുക എന്ന്. ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം മുതൽ ഇതുവരെയുള്ള മുഴുവൻ സ്വീകരണ കേന്ദ്രങ്ങളും 10,000, 20,000, 25,000 വരെ ആളുകൾ പങ്കെടുത്തൊരു മഹാ യജ്ഞം പോലെയാണ് നടത്തിയത്. ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ഇതെന്താ ഇങ്ങനെ ഇത്രയും വലിയ ഒരു ജനാവലി ഈ ജാഥാ സ്വീകരണത്തിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേർന്നത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് പാർട്ടിക്കെതിരായിട്ട്, ഗവൺമെൻറ്റിനെതിരായിട്ട്, പിണറായിക്കെതിരായിട്ട് ഈ മാധ്യമങ്ങളും കേന്ദ്ര ഏജൻസികളും ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളും തീവ്രവാദികളും എല്ലാം ചേർന്ന് ഈ പാർട്ടിയെ വട്ടമിട്ട് തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് പാർട്ടിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നേതാക്കൾക്കല്ല ഞങ്ങൾക്കാണെന്ന തിരിച്ചറിവോടുകൂടിയാണ് ഈ ജനസാഗരം, അവരാണ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് എത്തിച്ചേർന്നവർ. സ്വാഭാവികമായിട്ടും ഈ ജാഥ ഉയർത്തിയ മുദ്രാവാക്യം നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കേന്ദ്രം ഈ കേരളത്തോട് കാണിക്കുന്ന ഒരു തരം ഉപരോധമാണ്. ഒരു തരത്തിലും കേരളത്തെ മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ്. രണ്ടാമത്തെ കാര്യം, ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റാൻ RSS അതിൻ്റെ 100-ാം വാർഷികമാകുമ്പോഴേക്ക് വളരെ ശക്തമത്തായ അടിത്തറ തയ്യാറാക്കി അജണ്ടകൾ ഓരോന്ന് നടപ്പിലാക്കി വരികയാണ്. ഈ അജണ്ട ഇന്ത്യയെ ഇല്ലാതാക്കും. 75 വർഷം കഴിഞ്ഞു നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, എത്രയോ പതിറ്റാണ്ടുകൾ നീണ്ടു നിന്ന സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ് നമ്മൾ മോചിതരായത്. വൈവിധ്യങ്ങളുടെ കലവറയാണ് ഇന്ത്യ. എത്രയെത്ര ഭാഷ, ഉപഭാഷ, വംശീയ ജനവിഭാഗങ്ങൾ, എത്രയെത്ര ദേശീയതകൾ, ഉപദേശീയതകൾ എല്ലാം ചേർന്ന വൈവിധ്യങ്ങളുടെ ഒരു കലവറയായിട്ട് ഇന്ത്യ നിൽക്കുകയാണ് ലോകത്തിന് അത്ഭുതം പോലെ. ഈ ഇന്ത്യയുടെ വൈവിധ്യത്തെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനാണ് ഇപ്പോൾ ശ്രമം. എന്നിട്ട് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാനാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഹിന്ദുക്കൾ വിചാരിക്കും തിരക്കേട്ട നമ്മൾ ഒരു ഹിന്ദു രാജ്യമല്ലേ വരിക, നിങ്ങളൊരു രാജ്യം വരൂല. കാരണം ഇന്ത്യയുടെ ഹിന്ദു രാജ്യം കൊണ്ട് അവരുദ്ദേശിക്കുന്നത് അവരിപ്പോൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ആരെയാ? നരേന്ദ്രമോദി ഇന്ത്യയിൽ സ്പോൺസർ ചെയ്ത 1-ാമത്തെ അളപ്പുറ. പറഞ്ഞില്ലേ പിന്നെ പ്രസംഗമൊന്നുമില്ല. ആ പിന്നെ എന്താ പറയാതെ, പിന്നെ 1-ാമത്തെ ആള് അദാനി, 2-ാമത്തെ ആളോ അംബാനി, എല്ലാവർക്കും അറിയാം. ഇതാ സംഭവം. നമ്മൾ സ്പോൺസർ ചെയ്താരിയാ അതിദരിദ്രരായ 64,600 കുടുംബങ്ങളെയാണ് പിണറായി വിജയൻ ഗവൺമെൻറ് ഇവിടെ ദത്തെടുത്തത്. അവിടെ ദത്തെടുക്കുന്നത് ഈ പ്രമാണിമാരെയാണ്. ഇതാ വ്യത്യാസം. എന്താ വ്യത്യാസം എന്നൊക്കെ ചെറിയ ആൾ ചോദിക്കുന്നില്ലേ, ആ വ്യത്യാസമായിത്. ഇവിടെയും അവിടെയും തമ്മിലുള്ള വ്യത്യാസം, നമ്മുടെ കേരളം പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ്, അവിടെ സമ്പന്നനെ കൂടുതൽ സമ്പന്നനാക്കാനാണ്,
ഒപ്പം ദരിദ്രരെ കൂടുതൽ ദരിദ്രരാക്കാനും. ആ ദരിദ്രരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആരാ? ഇന്ത്യയിലെ ദരിദ്രരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദരിദ്രരാരാണെന്ന് പറഞ്ഞോ? കർഷകരൊക്കെ തന്നെ. ആ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാ? ഹിന്ദുക്കളാണ്. ഇപ്പോൾ ഹിന്ദുത്വ രാജ്യം വരുമെന്ന് വിചാരിച്ചിട്ട് ഈ ഹിന്ദുക്കൾ വളരെ രക്ഷപ്പെടുവോ? ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഏറ്റവും വലിയ വിലവർദ്ധനവുണ്ടാക്കിയ സാധനം എന്താ? അടുക്കളയിലുള്ളിയാണ്. അടുക്കളയിലുള്ള പാചകവാതകം എത്രയാണ് കൂട്ടിയേ? 50 rupees കൂട്ടിയേ ഒറ്റ സിലിണ്ടറിന്. നരേന്ദ്രമോദി വരുമ്പോൾ പറഞ്ഞത് ഞങ്ങൾ ഇതിൻ്റെ എല്ലാം വില കുറക്കുന്നതാണ്. അന്ന് 410 rupees എഴുതി വെച്ചോ പത്രക്കാരുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ. അന്ന് 410 rupees ഒരു സിലിണ്ടറിൻ്റെ വില. ഇപ്പോഴോ? ഇപ്പോൾ 1110 rupees 1110 rupees. മുമ്പ് സബ്സിഡി ഉണ്ടായിരുന്നു. ഇവർ പറഞ്ഞു ഇനി ആരും നോക്കണ്ട, ഇനി വിഷമിക്കണ്ട, സബ്സിഡിയെല്ലാം നിങ്ങൾക്ക് ബാങ്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിക്കുന്നു. എവിടെ ബാങ്ക്, എവിടെ അക്കൗണ്ട്? 2 വർഷമായിട്ട് ഒരു പൈസ സബ്സിഡി കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കാനും പോകുന്നില്ല. ഇമാതിരിയുള്ള പരിപാടികൾ ഒപ്പിക്കുന്നതാണ് ഈ കേന്ദ്ര ഗവൺമെൻറ്. എല്ലാ സാധനത്തിൻ്റെയും വില വർദ്ധിപ്പിക്കുന്നത് അവരാണ്. അപ്പോൾ ഈ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ പരിതസ്ഥിതിയിൽ നമുക്ക് നിലനിൽക്കാൻ തന്നെ സാധിക്കാത്ത സാഹചര്യം ഒരു ഭാഗത്തുള്ളപ്പോൾ ഇന്ത്യയെ തന്നെ നിലനിർത്താൻ അനുവദിക്കില്ല എന്ന രീതിയിൽ ഫാസിസ്റ്റ് RSS അതുപോലെ തന്നെ വർഗീയ ധ്രുവീകരണത്തിൻ്റെ ശക്തികൾ അതിശക്തിയായിട്ട് പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ നമുക്കതിനെ പ്രതിരോധിക്കണം. അതുകൊണ്ടാണ് ജനകീയ പ്രതിരോധം വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ജനകീയ പ്രതിരോധം വേണ്ടേ? ജനകീയ പ്രതിരോധം വേണോ? വേണ്ടേ? വേണം. ബാക്കി കാര്യം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ഇവിടെ നല്ലപോലെ സ്ത്രീകളുണ്ടല്ലോ. ഇന്നെന്താ പ്രത്യേകത? ഇന്ന് വനിതാ സാർവദേശീയ ദിനമാണ് അല്ലേ? നിങ്ങളെല്ലാം ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പരിപാടി പങ്കെടുത്തിരിക്കുകയാണ്. ഇന്നത്തെ ജാഥ ഞങ്ങൾ ഈ സാർവദേശീയ വനിതാ ദിനം കൂടി കണക്കിലെടുത്ത് ആ കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. UNO സെക്രട്ടറി ജനറൽ ഇന്നലെ ഒരു വനിതാ സമ്മേളനം, ഒരു സർവ്വദേശീയ വനിതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തിട്ട് അദ്ദേഹം പരിതപിച്ചു, പ്രയാസപ്പെട്ട് വിശദീകരിച്ചു. പോർച്ചുഗലിൻ്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. പോർച്ചുഗൽ എന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. ഇപ്പോഴാണ് സെക്രട്ടറി ജനറലായത്. അദ്ദേഹം പറഞ്ഞു എത്രയോ നൂറ്റാണ്ടുകളായിട്ട് തുടരുകയാണ് സ്ത്രീ സമത്വ മുദ്രാവാക്യം നടപ്പിലാക്കാൻ. എപ്പോഴാണ് തുടങ്ങിയെന്ന് വാക്യം പറയാൻ പറ്റുമോ? എപ്പോഴാണ് തുടങ്ങിയത്? ഇന്ത്യയിൽ ലോകത്ത് സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് വേണ്ടിയുള്ള വലിയ ഒരു ജനകീയ വിപ്ലവം തന്നെ നടന്നത് ലോകത്താർക്കെങ്കിലും ഓർമ്മയുണ്ടോ? കല്ലുമാരിയൊന്നുമല്ല, അതിലിവിടെയില്ലേ. ലോകത്താ പറഞ്ഞത്? ഞാൻ വേണമെങ്കിൽ കൊല്ലം പറയാം. 1789 1789 പ്രത്യേകത എന്താ? നിങ്ങൾ വിചാരിക്കണ്ടോ എന്തൊരു കഷ്ടം പറ്റിയ യോഗത്തിൽ പോയതേ പ്രശ്നം? നോക്കുമ്പോൾ ചോദ്യത്തോട് ചോദ്യം. ആരോ പറഞ്ഞോ 1789? അതിനെ പാഠപുസ്തകത്തിലെല്ലാം പെട്ട് പഠിച്ചിട്ടുണ്ട്. ഏതാ ആരാ പറഞ്ഞേ? ഫ്രഞ്ച് വിപ്ലവമാണ് ലോകത്താദ്യം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ വിപ്ലവം, ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുന്ന വിപ്ലവം. അവിടെയാണ് ജനാധിപത്യത്തെ സംബന്ധിച്ച്, അവിടെയാണ് സ്ത്രീ പുരുഷ സമത്വത്തെപ്പറ്റി, അതുപോലുള്ള വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ജനാധിപത്യ വൽക്കരണത്തിന് വേണ്ടി മുന്നോട്ടേക്ക് വെച്ച വിപ്ലവമാണത്. അത് നടന്നിട്ട് ഇപ്പോൾ 1789 300 കൊല്ലമായി. എന്നിട്ട് ഇപ്പോൾ നമ്മുടെ സെക്രട്ടറി ജനറൽ പറയുകയാണ് UNO ഇനി ഒരു 300 കൊല്ലം കഴിഞ്ഞാലേ സ്ത്രീ പുരുഷ സമത്വം ഉണ്ടാവുള്ളൂ എന്ന് ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനിയും നമ്മൾ കാക്കണത്രേ സ്ത്രീകൾ കേട്ടോ. എത്ര കൊല്ലം? 300 കൊല്ലം. ഞാനിന്ന് രാവിലെ മുതലേ പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഏതായാലും 300 കൊല്ലം കേരളം കാക്കേണ്ടതില്ല. അതിനു മുമ്പേ സ്ത്രീ പുരുഷ സമത്വത്തിലേക്ക് ഈ കേരളത്തെ എത്തിക്കാനാവും എന്നുള്ളത് ഗ്യാരണ്ടി. ഞാൻ പിന്നെ 300 വേണ്ടെന്നേ പറഞ്ഞിട്ടില്ല കേട്ടോ. അത്ര കൊല്ലമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ 300 കൊല്ലം കഴിയുമ്പോൾ ആരും നമ്മളാരും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവുമോ?
പക്ഷേ ഇന്നത്തെ ഒരു സ്ഥിതി വെച്ചുകൊണ്ട് നമുക്ക് എത്ര കൊല്ലം വേണ്ടി വരുമെന്നാണ് ഞാൻ കണക്കാക്കിയത്. അങ്ങനെ കണക്കാക്കിയപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ 50% ഏതാണ്ട് 62% സ്ത്രീ സംവരണമാണ് വരുന്നത്, പ്രസിഡൻറ്റുമാർ ഉൾപ്പെടെ അല്ലേ. പഞ്ചായത്തിലൊക്കെ ധാരാളം പ്രസിഡൻറ്റ് പുരുഷന്മാരെക്കാളും പ്രസിഡൻറ്റുമാർ സ്ത്രീകളാണ്. മാത്രമല്ല ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ അടയാളപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പേരെന്താ? പേര് കുടുംബശ്രീ. കുടുംബശ്രീ, ആ കുടുംബശ്രീ ലോകോത്തരമായ രീതിയിൽ ലക്ഷക്കണക്കിന് സ്ത്രീകളെ അണിനിരത്തി, ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് ജോലി നൽകി, സ്വയം സംരംഭങ്ങൾ ഉണ്ടാക്കി മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോക മാർക്കറ്റ് കൈയടക്കാൻ കേരളത്തിൽ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ഈ കുടുംബശ്രീ ആയിരിക്കുമെന്ന് നമ്മൾ കാണണം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സ്ത്രീ ശാക്തീകരണത്തിന് മുൻകൈയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ വാദ്യയിൽ അവസാനിപ്പിക്കാൻ പറ കുറേ സമയം. ജനാധിപത്യ മുന്നണി നിങ്ങൾക്കറിയാലോ ഇപ്രാവശ്യത്തെ പ്രകടന പത്രികയിൽ സ്ത്രീ ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് പറഞ്ഞെ, സ്ത്രീ ശാക്തീകരണവുമായി ഇപ്രാവശ്യം 900 എണ്ണമാണ് പ്രകടന പത്രികയിലുള്ളത്. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യം എന്താണ് പറഞ്ഞാട്ടെ? ഒരു മുദ്രാവാക്യം തന്നെയുണ്ട്, ആർക്കറിയാം? ആർക്കെങ്കിലും അറിയോ? അത് വളരെ അടിസ്ഥാനപരമായ ഒരു മുദ്രാവാക്യമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്. ഒറ്റത്ത് പറ, വീട്ടമ്മമാർക്ക് പെൻഷൻ പറഞ്ഞ അതാ പേര്? നല്ല ശബ്ദത്തിൽ പറഞ്ഞാലേ ഇങ്ങോട്ട് കേൾക്കുള്ളൂ. എന്താ പറഞ്ഞേ? മിനി. മിനി പറഞ്ഞത് ശരിയാണ്, എല്ലാവരും കൈയടിച്ചു കൊടുക്കും മിനിക്ക്. വീട്ടമ്മമാർക്ക് പെൻഷൻ, ഇത് കേൾക്കുമ്പോൾ അത്ര വലിയൊരു മുദ്രാവാക്യമൊന്നുമല്ല. വീട്ടമ്മമാർക്ക് ഒരുപാടാൾക്ക്, കർഷക തൊഴിലാളികൾക്ക്, അതുപോലെ കൃഷിക്കാർക്ക്, അതുപോലെ മറ്റ് വിവിധ അംഗനവാടിക്കാർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ചെറുതും വലുതുമൊക്കെ ആയിട്ട് പെൻഷനുണ്ട്. പിന്നെ ഈ വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്നത് എന്താണെന്ന്, സ്വാഭാവികമായിട്ട് ഇത്ര ഗൗരവമുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങളിപ്പോൾ ചോദിക്കും ഇല്ലേ? എന്നാൽ അതിന് വളരെ ഗൗരവമുണ്ട് എന്ന കാര്യം കൂടി പറഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അതിങ്ങനെയാണ്, നമ്മൾ സെൻസസ് എടുക്കാൻ വരുമ്പോൾ പെണ്ണുങ്ങളാണല്ലോ വീട്ടിലുണ്ടാകുക, അവരോട് ചോദിക്കും എന്താണ് നിങ്ങളുടെ ഗ്രഹനാഥൻ. ഗ്രഹനാഥൻ എപ്പോഴും ആരായിരിക്കും? ഗ്രഹനാഥിയാണോ ഗ്രഹനാഥനോ? ഗ്രഹനാഥനാണ്, കാരണം പുരുഷമേധാവിത്വമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതും. എന്നിട്ട് പേരെഴുതും, പേരെഴുതി എന്താ ജോലി, ജോലി എഴുതി വരുമാനത്തിലാണ് വരുമാനം പറഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം സ്ത്രീകളോട് ചോദിക്കും, സ്ത്രീകളോടുണ്ടാവുക നിങ്ങളെ എന്താ ബന്ധം, ഭാര്യ എന്താ പണി, എന്താ പറയുക, എന്താ പണി, പണി പണിയില്ല, പണിയില്ലേ, പണിയുണ്ടോന്ന് ഉണ്ടോ? ഇവിടെ തന്നെ സംശയം. ഇപ്പോൾ പത്രക്കാർ മനോരമയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം പറയും മാർസിസ്റ്റുകാർക്കിടയിൽ വലിയ കുഴപ്പമായിരുന്നു, പണിയുണ്ട് എന്നും പറഞ്ഞു, ഇല്ല എന്നും പറഞ്ഞു, തർക്കമായിരുന്നു എന്നാണ് പിന്നെ പറയുക. നമ്മൾ തമ്മിൽ തർക്കത്തിൻ്റെ വല്ല കാര്യമുണ്ടോ? പണിയുണ്ടോയെന്നാണ് ഞാൻ ചോദിച്ചത്. രാവിലെ ആദ്യം എഴുന്നേൽക്കുന്നത് ആരാ? വീട്ടമ്മയാണല്ലേ. അവസാനം കിടക്കുന്നത് വൈ എല്ലാം കൃത്യമായിട്ട് നോക്കി വാതിലെല്ലാം കൃത്യമായിട്ട് അടച്ച് അവസാനം കിടക്കുന്നത് ആരാ? വീട്ടമ്മ തന്നെയാണ്. അതിനിടയിൽ എന്തെല്ലാം പണിയുണ്ട്, എത്ര എത്ര പണിയാണ്, മക്കൾ നോക്കേണ്ടിയുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യേണ്ടിയുണ്ട്, അടിക്കേണ്ടിയുണ്ട്, വാരേണ്ടിയുണ്ട്, അലക്കേണ്ടിയുണ്ട്, എല്ലാം കൂടി പശുക്കളുണ്ടെങ്കിൽ പശുക്കളെ നോക്കേണ്ടിയുണ്ട്, എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു വലിയ പണിയാണ്. ഈ പണിക്ക് കൂലിയുണ്ടാകും ഇല്ലേ? എന്നാൽ പണിക്ക് പണിയുണ്ട് അംഗീകരിച്ചല്ലോ, അംഗീകരിച്ചു. ഇനി ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേട്ടോളൂ. പുരുഷന്മാർ രാവിലെ വീട്ടിൽ നിന്ന് പണിക്ക് പോയി, പണിക്ക് പോയിട്ട് ശമ്പളമായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ കൂലിയായിരിക്കും, കൂലിയും ശമ്പളവും ഒക്കെ ആയിട്ട് വരും, വീട്ടിൽ വരും രണ്ടാം രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം. കുറച്ച് നല്ലപോലെ കഴിച്ചിട്ടാണ് വരുന്നെങ്കിൽ അന്നത്തെ ദിവസം ഒരു ആഘോഷമായിരിക്കും. എന്നിട്ട് എന്താ പറയുന്നത്? എടേ, ഞാനല്ലേ നിന്നെയും നിൻ്റെ കുടുംബത്തെയും പോറ്റുന്നത് എന്നല്ലേ ആര് പറയുക? വന്ന പുരുഷൻ പറയുക.